ഇനി നമുക്ക് ദശകം 81 മൂന്നാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമഃ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാമവന്തീം. ഈ ശ്ലോകത്തില് 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ഭഗവാൻ കാളിന്തിയെ വിവാഹം കഴിക്കണതാണ് പറയണത്. പിന്നെ ഖാണ്ഡവ വനം ദഹിപ്പിക്കണതും പിന്നെ മിത്രവിന്ദയെ വിവാഹം കഴിക്കണതും. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. തത്ര ക്രീഡന്നപിച്ച എന്നുള്ളത് വരെ ആദ്യ അർത്ഥം പറയാ. അത് അപിച്ച തത്ര ക്രീഡൻ. അപിച്ച എന്ന് പറഞ്ഞാൽ എന്നു മാത്രവുമല്ല, ബിസൈഡ്സ് എന്നൊക്കെ അർത്ഥം പറയാം. അതായത് കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാൻ സുഭദ്രാഹരണം കഴിഞ്ഞ് സുഭദ്രയുടെയും അർജുനന്റെ ഒക്കെ കൂടെ അവരുടെ രാജധാനിയായ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി കുറച്ച് ദിവസം അവിടെ താമസിച്ചു. അർജുനന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അവിടെ താമസിക്കുന്നതിൻ്റെ ഇടയിലാണ്. അതാണ്. അപ്പൊ അപീച്ച എന്ന് മാത്രവുമല്ല, അങ്ങനെ ഇരിക്കുമ്പോ തത്ര അവിടെ ക്രീഡൻ എന്നുണ്ട്. ക്രീഡൻ അപിച്ച എന്നാണ്. ക്രീഡൻ പറഞ്ഞാൽ ക്രീഡ എന്ന് പറഞ്ഞാൽ കളിയാണെങ്കിലും ഇവിടെ എന്താണെന്ന് വെച്ചാല് അർജുനനും കൃഷ്ണനും രണ്ടുപേരും കൂടിയിട്ട് നായാട്ട്, യമുനാ നദിയുടെ തീരത്തിന്റെ അടുത്തുള്ള കാടുകളിൽ നായാട്ടിന് പോയി. ആ നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കണത്. അപ്പോ അപീച്ച തത്ര ക്രീഡൻ, അങ്ങനെ ഇരിക്കുമ്പോ അവിടെ ആ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോ നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം എന്നുണ്ട്. അത് യമുനാകൂലദൃഷ്ടാം താം കാളിന്ദീം ഗൃഹീത്വാ എന്നുണ്ട്. യമുനാകൂലം പറഞ്ഞ യമുനാ തീരം, യമുനാകൂലദൃഷ്ടാം പറഞ്ഞാൽ യമുനാ തീരത്തിൽ വെച്ചു കണ്ടുമുട്ടിയ, അവിടെ കണ്ട താം കാളിന്ദീം ഗൃഹീത്വ, ആ കാളിന്ദിയെ പത്നിയായി സ്വീകരിച്ചിട്ട് എന്നൊക്കെയാണ് അർത്ഥം. അതെന്താണെന്ന് വെച്ചാല് കൃഷ്ണനും അർജുനനും രണ്ടുപേരും നായാട്ടൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട്, ക്ഷീണം തീർക്കാൻ വേണ്ടി യമുനാ തീരത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സുന്ദരിയും യുവതിയുമായ ഒരു സ്ത്രീയെ അവിടെ വെച്ച് കണ്ടു, കുറച്ചകലെ നിൽക്കണത് കണ്ടു. അപ്പോൾ ഭഗവാൻ അർജുനനോട്, ഭഗവാൻ ആരാ എന്താന്നൊക്കെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, സർവജ്ഞനൊക്കെയാണ്, എന്നാലും സാധാരണ മനുഷ്യനെ പോലെ അർജുനനെ പറഞ്ഞയച്ചിട്ട് അതാരാ എന്താന്നൊക്കെ ഒന്ന് പോയി ചോദിക്കാൻ പറഞ്ഞു. അർജുനൻ അതുപോലെ പോയി ചോദിച്ചു. ആ സുന്ദരിയോട് ചോദിച്ചു ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ സൂര്യന്റെ മകളായിട്ടുള്ള കാളിന്ദിയാണ്. ഇപ്പോ വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി വന്ന് അവതരിച്ചിട്ടുണ്ടല്ലോ, ആ കൃഷ്ണനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് ഉറപ്പിച്ചവളാണ് ഞാൻ. ആ കൃഷ്ണ ദർശനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഈ യമുനാ നദിയിലെ ആ അച്ഛനായ സൂര്യൻ ഒരു ഭവനമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ താമസിക്കുകയാണ്, തപസ്സിലൊക്കെ ഏർപ്പെട്ടിട്ട് കൃഷ്ണനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ആരെയും ഞാൻ വിവാഹം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ആ വിവരം അർജുനൻ ഭഗവാനോട് വന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പോയിട്ട് ആ കാളിന്ദിയെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. അതാണ് ഈ യമുനാകൂലദൃഷ്ടാം താം കാളിന്ദീം ഗൃഹീത്വ എന്ന് പറഞ്ഞത്. യമുനാ തീരത്തിൽ വെച്ചു കണ്ടിട്ടുള്ള ആ കാളിന്ദിയെ പത്നിയായി സ്വീകരിച്ചിട്ട് ഖാണ്ഡവ നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി എന്നാണ് അത് കഴിഞ്ഞിട്ട്. അപ്പോ ഖാണ്ഡവ പ്രീണിതാഗ്നി നഗരം അഗമ എന്നാണ്. അതിനുശേഷം ഖാണ്ഡവ പ്രീണിത അഗ്നി പറഞ്ഞാല് ഖാണ്ഡവ വനത്തിനെ ദഹിപ്പിക്കാൻ സഹായിച്ചിട്ട് അഗ്നി, അങ്ങനെ ആ അഗ്നിദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് എന്നൊക്കെയാണ്. ഖാണ്ഡവ
പ്രീണിതാഗ്നി, ഖാണ്ഡവദാഹം കൊണ്ട് അഗ്നിയെ പ്രീതിപ്പെടുത്തിയതിനു ശേഷം നഗരം അഗമ പറഞ്ഞാൽ സ്വന്തം നഗരമായ ദ്വാരകയിലേക്ക് അങ്ങ് മടങ്ങി പോവുകയും ചെയ്തു എന്ന്. അപ്പൊ ഈ ഖാണ്ഡവ പ്രീണിതാഗ്നി എന്ന് പറഞ്ഞതിനെ ഒന്ന് ലേശം വിവരിക്കേണ്ടിയില്ല. അതെന്താണെന്ന് വെച്ചാല് ആ അഗ്നിദേവൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്നിട്ട് കൃഷ്ണ അർജുനന്മാരോട് പറഞ്ഞു, എനിക്ക് ഖാണ്ഡവ വനത്തിനെ ദഹിപ്പിക്കണം, അതിന് ഇന്ദ്രൻ തടസ്സമായിട്ട് നിൽക്കണു. ദുർവാസാവു മഹർഷി 12 കൊല്ലം നീണ്ടു തീർന്ന യാഗം ചെയ്തു അത്രേ. അങ്ങനെ ആ 12 കൊല്ലം ഈ യാഗാഗ്നിയിൽ ഹോമിച്ച നെയ്യൊക്കെ ഈ അഗ്നിയാണ് കഴിക്കണത്. അങ്ങനെ 12 കൊല്ലം നിരന്തരമായിട്ട് നെയ്യ് സേവിച്ച് കഴിച്ചിട്ട് ദഹനക്ഷയം സംഭവിച്ചെടുക്കണു അഗ്നിക്ക്. എനിക്ക് ഖാണ്ഡവ വനം ഭക്ഷിച്ചാലേ എൻ്റെ അജീർണമൊക്കെ മാറുള്ളൂ, ദഹനക്ഷയം മാറുള്ളൂ. പക്ഷേ ഇന്ദ്രൻ അതിന് തടസ്സം നിൽക്കണു. ഞാൻ ഖാണ്ഡവനം ദഹിപ്പിക്കാൻ പുറപ്പെടുമ്പോഴേക്ക് ഇന്ദ്രൻ വന്ന് മഴ പെയ്യിക്കണു. അപ്പൊ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. കാരണം ഇന്ദ്രനെ ശരണം പ്രാപിച്ചൊരു തക്ഷകൻ ആ കാട്ടില് താമസിക്കുന്നുണ്ട്. ആ തക്ഷകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ മഴ പെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു അഗ്നിദേവനോട്, വേണ്ട ആയുധവും സൗകര്യങ്ങളൊക്കെ തന്നാൽ ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നിദേവൻ വരുണദേവനെ വരുത്തിയിട്ട് വളരെ വിശിഷ്ടമായ ഗാണ്ഡീവം എന്ന വില്ല് കൊടുത്തു. പിന്നെ 4 വെള്ളക്കുതിരകളെ പൂട്ടിയ ഈ കപിധ്വജം, ഹനുമാന്റെ അടയാളമൊക്കെ ഉള്ള തേര് കൊടുത്തു. പിന്നെ എത്ര എടുത്താലും തീരാത്ത അമ്പ ഉള്ള 2 ആവനാഴി കൊടുത്തു. ആവനാഴിന്ന് യുദ്ധസമയത്ത് എത്ര അമ്പ് എടുത്ത് ശത്രുക്കളോട് പ്രയോഗിച്ചാലും അതിൽ അമ്പ് തീരില്ല. അങ്ങനെയുള്ള ആവനാഴി കൊടുത്തു. പിന്നെ ഏത് വില്ലാളി വീരനും മുറിക്കാൻ പറ്റാത്ത ഇരുമ്പ് ചട്ട യുദ്ധസമയത്ത് ധരിക്കാനുള്ളത്, ഇതുള്ളതൊക്കെ ഇങ്ങനെയുള്ള സാധന സൗകര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് ആ തേരില് അർജുനനെ ഇരുത്തി ഭഗവാൻ തേരാളിയായിട്ട് ഓടിച്ച്, എന്നിട്ട് ഈ അഗ്നി ഖാണ്ഡവനം ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോ പതിവ് പോലെ മുടക്കാൻ വന്ന ദേവേന്ദ്രനെ അർജുനൻ തടഞ്ഞ് അഗ്നിയെ കൊണ്ട് ആ ഖാണ്ഡവനം ഭക്ഷിക്കാൻ സമ്മതിച്ചു അഗ്നിയെ. അങ്ങനെ ആ അഗ്നിയെ പ്രീതിപ്പെടുത്തിയിട്ട് എന്നാണ് ഖാണ്ഡവ പ്രീണിതാഗ്നി എന്ന് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ ആ കാട്ടിൽ വെന്ത് മരിക്കാണ്ട് അവിടുന്ന് മയൻ എന്ന് പറഞ്ഞിട്ടുള്ള അസുര ശില്പിയെ ഇവര് രക്ഷിച്ചു. ആ രക്ഷിച്ചതിന്റെ കൃതജ്ഞതയ്ക്ക് ആ മയൻ ആ ഇന്ദ്രപ്രസ്ഥത്തിലെ പാണ്ഡവന്മാർക്ക് അതിവിശേഷമായ ഒരു സഭ പണിതു കൊടുത്തു. വിശിഷ്ടമായിട്ടുള്ള ഒരു സഭാമണ്ഡപം പണിതു കൊടുത്തു. എന്നിട്ട് അതിലാണ് പിന്നീട് ദുര്യോധനൻ അത് കാണാൻ വരലും, എന്നിട്ട് സ്ഥല ജലഭ്രാന്തി, അത്ര വിശേഷമായിട്ടുള്ള ഒരു മണ്ഡപമാണത്, സഭയാണ്. അതില് വെള്ളം ഉള്ളോടത്ത് നോക്കിയാൽ വെള്ളം ഉണ്ടെന്ന് അറിയില്ല, വെള്ളം ഇല്ലാത്തോടത്ത് നോക്കിയാൽ വെള്ളം ഉണ്ടെന്ന് തോന്നും. എന്നിട്ട് ദുര്യോധനൻ വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് അവിടെ വെള്ളം ഉണ്ടെന്ന് തോന്നിയിട്ട് മുണ്ടൊക്കെ പൊക്കി പിടിച്ചിറങ്ങി വെള്ളം ഉള്ളോടത്ത് വെള്ളമുള്ളത് അറിയാണ്ട് ഇവിടെ നടന്ന് വെള്ളത്തിൽ പോയി അങ്ങോട്ട് ചാടി നനഞ്ഞു വീണിട്ട് ഇതൊക്കെ കണ്ട് ദ്രൗപദി കൈകൊട്ടി ചിരിച്ചു, പരിഹസിച്ച് ചിരിച്ചു എന്നും ദ്രൗപദിയുടെ ആ പരിഹാസ ചിരിയാണ് കുരുക്ഷേത്ര യുദ്ധത്തിന് ഉള്ള വിത്ത് പാകിയത് എന്നൊക്കെ ഒരു കഥ ഉണ്ട്. അതൊക്കെ ഈ ഖാണ്ഡവദഹനായിട്ട് ബന്ധപ്പെട്ടതാണ് അതൊക്കെ. അങ്ങനെ അഗ്നിയെ ഖാണ്ഡവനം ദഹിപ്പിക്കാൻ സഹായിച്ച് അഗ്നിയെ പ്രീതിപ്പെടുത്തിയതിനു ശേഷം നഗരമഗമ സ്വന്തം ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. അതിനുശേഷമാണ് ഇനി മിത്രവിന്ദയുടെ വിവാഹം കഴിക്കണത് പറയണത് ഭഗവാന്റെ. അതാണ് ഭ്രാതൃത്രസ്താം പറഞ്ഞ ഭ്രാതക്കന്മാരെ സഹോദരന്മാരെ പേടിയുള്ളവളും പ്രണയവിവശം എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള പ്രണയം കൊണ്ട് വിവശയായവളുമായ ദേവ ഭഗവാനെ പൈതൃശ്വസേയും അങ്ങയുടെ പൈതൃശ്വസേയി പറഞ്ഞാൽ
അച്ഛന്റെ സഹോദരിയുടെ മകള്, വസുദേവരുടെ സഹോദരന്റെ മകളാണ്. പൈതൃശ്വസേയി പറഞ്ഞ പിതാവിന്റെ സഹോദരിയുടെ മകളായിട്ടുള്ള മുറപ്പെണ്ണായിട്ടുള്ള ആ മിത്രവിന്ദ എന്ന അവസാനത്തെ വരിയിൽ പറയും. ആ അച്ഛൻ പെങ്ങളുടെ മകളെ രാജ്ഞാം മധ്യേ, രാജാക്കന്മാരുടെ ഒക്കെ നടുക്കിൽ വെച്ചിട്ട് എന്നുണ്ട്. അപ്പൊ ഇതില് സഹോദരന്മാരെ പേടിയാണെന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, ആ രണ്ട് സഹോദരന്മാര് ദുര്യോധനന്റെ അടുത്ത കൂട്ടുകാരാണ്. അപ്പൊ അവർക്ക് തന്റെ സഹോദരിയെ ദുര്യോധനന് കൊടുക്കണം എന്നാണ് മോഹം. പക്ഷേ മിത്രവിന്ദയ്ക്ക് ഭഗവാനെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹമാണ്. പക്ഷെ ഏട്ടന്മാരെ പേടിയാവുകൊണ്ട് തൻ്റെ മോഹം അവരോടൊന്നും പറയാനും വയ്യ. അങ്ങനെ ആവുമ്പോ ഭഗവാൻ തന്നെ രാജ്ഞാമധ്യേ, രാജാക്കന്മാരുടെ നടുവിൽ വെച്ചിട്ട്, സ്വയംവരത്തിന് വന്ന രാജാക്കന്മാരുടെയൊക്കെ നടുവിൽ വെച്ചിട്ട് അവരോടൊക്കെ യുദ്ധം ചെയ്തിട്ട് സപതി ജഹൃഷേ, പെട്ടെന്ന് തന്നെ അപഹരിച്ചു മിത്രവിന്ദാം അവന്തിയും. അവന്തിയും മിത്രവിന്ദാം, അവന്തി രാജ്യത്തിലത്തെ രാജകുമാരിയായ ആ മിത്രവിന്ദയെ അങ്ങ് ആ രാജാക്കന്മാരുടെ മധ്യത്തിൽ നടുവിൽ വെച്ചു തന്നെ അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ്. അങ്ങനെയൊക്കെ അപഹരിച്ചു കൊണ്ടുപോവലൊക്കെ രാജാക്കന്മാർക്ക് അവർക്കൊക്കെ അന്നത്തെ കാലത്ത് ധർമ്മപ്രകാരം തന്നെയാണ്, അതിലൊരു തെറ്റൊന്നും ഇല്ല അന്നത്തെ കാലത്ത്. അപ്പൊ അങ്ങനെ അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ് ഇതിൽ പറയണത്. നമുക്ക് അന്വയായിട്ട് അർത്ഥം പറയാം. അപീച്ച തത്ര ക്രീഡൻ, അപീച്ച എന്ന് തന്നെയല്ല, തത്ര അവിടെ ആ ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്ന കാലത്ത് ക്രീഡൻ നായാട്ടൊക്കെ കഴിഞ്ഞിട്ട് യമുനാകൂല ദൃഷ്ടാം, യമുനാ തീരത്തിൽ വെച്ചു കണ്ടുമുട്ടിയ താം കാളിന്തിയും, ആ കാളിന്തിയെ ഗൃഹീത്വ പത്നിയായി സ്വീകരിച്ചിട്ട് ഖാണ്ഡവ പ്രീണിതാഗ്നി, ഖാണ്ഡവം ദഹിപ്പിക്കാൻ സഹായിച്ചിട്ട് അഗ്നിയെ സന്തോഷിപ്പിച്ചിട്ട് നഗരം അഗമ, നിന്തിരുവടി സ്വന്തം രാജ്യം നഗരമായ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. ദേവ, അല്ലയോ ഭഗവാനെ, ഭ്രാതൃത്രസ്താം, തന്റെ സഹോദരന്മാരെ പേടിച്ചിരുന്നവളും പ്രണയവിവശാം, അങ്ങയോട് ഉള്ള പ്രണയം കൊണ്ട് വിവശയായവളും അനുരാഗ വൈവശ്യം ഉള്ളവളുമായ പൈതൃശ്വസേയീം, അച്ഛൻ പെങ്ങളുടെ മകളും അവന്തിയും, അവന്തിയുടെ രാജകുമാരിയും അവന്തി രാജ്യത്തിലത്തെ രാജകുമാരിയുമായ മിത്രവിന്ദ, മിത്രവിന്ദയെ രാജ്ഞാമധ്യേ, രാജാക്കന്മാരുടെ നടുക്കിൽ വെച്ചിട്ട് തന്നെ സപതി ജഹൃഷേ, പെട്ടെന്ന് നിന്തിരുവടി അപഹരിച്ചു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. തത്ര ക്രീഡന്നപി ച യമുനാകൂലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമഗമ ഖാണ്ഡവ പ്രീണിതാഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃശ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാമവന്തീം.